ഫിയറ്റ് പൂണ്ടോൻ്റെ സ്റ്റാരിംഗ് കോളത്തിൽ വരുന്ന ഈ സ്വിച്ച് മാറ്റി കൊടുക്കുന്ന വീഡിയോ ആണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തുള്ള സ്വിച്ച് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ പഴയ സ്വിച്ച് എന്ന് പറയുന്നത് ഇതാണ്. ഇത് കണ്ടോ, എംസിയിലിട്ടിട്ട് ഇതിന് മുമ്പ് ആരോ ക്രിയേറ്റ് ചെയ്ത് കൊടുത്താണ്. ഇതുപോലെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വർക്കിംഗ് അല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഈ ഒരു ബട്ടൺ കാര്യങ്ങൾ തിരിക്കുമ്പോൾ അത് ഓപ്പറേറ്റ് ആയിട്ട് ഈ ഭാഗങ്ങളൊക്കെ സെറ്റ് ആവും. പക്ഷേ അടിയിലേക്ക് മുകളിലേക്കായിട്ട് വർക്കിംഗ് ഉണ്ട് ഓപ്ഷൻ ഇതുമില്ല, അതായത് മൊത്തമായിട്ട് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മുതൽ ഇപ്പോൾ മൊത്തമായിട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ സ്വിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ സ്വിച്ച് മാറ്റി കൊടുക്കണ, അതുപോലെ ഈ എയർ ബാഗ് വരുന്ന, ഈ സ്റ്റാരിംഗ് കോളം മൊത്തമായിട്ട് വരുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ പവർ സ്റ്റോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെയ്യുമ്പോൾ നമ്മൾ ബാറ്ററി ടെർമിനലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പിന്നെ ഫസ്റ്റ് ഈ എയർ ബാഗ് വരണം. അപ്പോൾ എയർ ബാഗ് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്. ഇതുണ്ടോ, ഈ ഒരു ഹോള്, അതുപോലെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെ ആയിട്ട് ഹോൾ വരുന്നുണ്ട്. ഇതുണ്ടോ, ജസ്റ്റ് ഒരു ഹോളിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ. നമ്മളതിൽ കുത്തിയാണ്ട് ഹോള് കറക്റ്റ് ആക്കണം. പിന്നെ അതിൽ ഇതുപോലുള്ള അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ, ഇത് നമ്മളെ പിന്നെ ടയറിൻ്റെ നിപ്പിൾ വരുന്ന ഒരു ടൂളാണ്. അങ്ങനത്തെ ടൂൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇതിനകത്ത് കുത്തിയിട്ടാണ് ഇത് എടുക്കുക. ഫസ്റ്റ് കാണിച്ചു തരാം എങ്ങനെ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ മുതൽ ഈ സൈഡിൽ കൂടെ ഈ സ്ക്രൂ ഡ്രൈവറിൻ്റെ ഇത് ഈ സൈഡിൽ കൂടെ ഇടാം. അപ്പോൾ നമ്മൾ കുറേ ഉള്ളിക്കല്ല, ജസ്റ്റ് ഇങ്ങനെ ഇതിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഒരു കമ്പി നമുക്ക് ഇങ്ങനെ പിടുത്തം കിട്ടും. അപ്പോൾ എങ്ങനെ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയാത്ത ജസ്റ്റ് കാണിച്ചു തരാം. എന്നിട്ട് ഊരി കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ എങ്ങനെ സിസ്റ്റം എന്നുള്ള കാണിച്ചു കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും ഒപ്പിടാവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സൈഡ് ഒപ്പിടണം. വൺ സൈഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു സൈഡ് ഊരിപ്പോന്ന് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡ് നമുക്ക് കമ്പി ഓപ്പണായി കിട്ടില്ല. കമ്പി എവിടെ നിന്നുള്ള ഒരു ഐഡിയ കിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കമ്പി എത്ര അടുത്താട്ടോ കമ്പി ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങനെ ലോങ് കുത്തരുത്. ജസ്റ്റ് വലിച്ചാൽ രണ്ട് സൈഡ് അമർത്തി പിടിച്ചിട്ട് വലിക്കുക. ഓക്കെ, ആ സൈഡ് വലി. ഓക്കെ കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മൊത്തമായിട്ട് വലിക്കുമ്പോൾ അത് വയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുണ്ടോ, എയർ ബാഗിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വലിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫുള്ളായിട്ട് വലിച്ചെടുക്കരുത്. ഇപ്പോൾ നമ്മളിത് കുറേ ഊരിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ വിഷ്ണു കാര്യങ്ങളൊക്കെ വിഷ്ണു അതിനെ പറ്റി നോക്കുന്നുള്ളതുകൊണ്ടാണ് ഞാൻ അത്രയും വലിച്ചോന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ വലിക്കുന്ന ടൈമിൽ ശ്രദ്ധിക്കുക. ഈ ഒരു വാരും കാര്യങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് ഊരിയിട്ട് ബാക്കി കാണിച്ചില്ല. ഇതാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ. ഇത് കപ്ലർ ഊരി കഴിഞ്ഞിട്ട്, കപ്ലർ ഊരി പറഞ്ഞത് ഇതാണ് പ്രസ്സിങ് കേട്ടോ. ഇവിടെ പ്രസ് ചെയ്തിട്ട് ശ്രദ്ധിച്ച് ഊരണം. ഈ കാര്യങ്ങൾ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒഴിവായിട്ടുണ്ട്. എയർ ബാഗിന് ഫീവറാ. അപ്പോൾ ഇതാണ് എയർ ബാഗ് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പോയിട്ട് ഇപ്പോൾ അമർത്തുന്നത് പറഞ്ഞാൽ ഈ ഒരു കമ്പിമ കേട്ടോ, കാണില്ലടാ ഇതിൻ്റെ ഈ ഒരു കമ്പിമ. ഇപ്പോൾ നമ്മൾ ഇതുപോലത്തെ ടൂളാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ഇതിനകത്ത് കൂടെ വരുമ്പോൾ ഇതുണ്ടോ, ഈ കമ്പി ഇങ്ങനെ വന്ന് പ്രസ് ചെയ്യും കേട്ടോ, വന്ന് പ്രസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വൺ സൈഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ വൺ സൈഡ് ഒറ്റയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ കണക്ഷൻ കിട്ടില്ല. അപ്പോൾ രണ്ട് സൈഡ് ഒപ്പം കുത്തിയിട്ട് വലിക്കാവും നല്ലത്. ഇതുണ്ടോ. അപ്പോൾ ഈ ഒരു ടൂളാണെങ്കിൽ സുഖം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സ്ക്രൂ ഡ്രൈവർ പോലെ അല്ല, ഇവിടെ കട്ടിങ്ങുള്ള ടൂളാണ്. അതെല്ലാം ഇനി എല്ലെങ്കിലും മതി, കറക്റ്റ് സെറ്റായിട്ട് ഇങ്ങനെ പിടിച്ചാണ്ട് കുത്തിയാൽ മതി. ഇതുണ്ടോ ട്രാക്ഷൻ കണ്ടോ. അപ്പോൾ അത് വന്ന് കുടുങ്ങിയതിലാണ്. ഇത് കാണിച്ചത് പക്ഷേ ഈ ഭാഗത്താണ് വന്ന് കുടുങ്ങുക. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ശ്രദ്ധിച്ചിട്ട് കറക്റ്റ് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു ഇതിട്ടാണ്ട് ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ടച്ച് ആണെങ്കിൽ ഫീൽ ചെയ്യും. ആ ഫീൽ ചെയ്യുമ്പോൾ ആ ഒരു മുതൽ അമർത്തി കഴിഞ്ഞാൽ പൊന്തിപ്പോരും. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഭാഗം ഊരെടുക്കൽ. പിന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ സ്റ്റാരിങ്ങിൻ്റെ വീല് ഇവിടെ സ്റ്റഡി ആക്കുക, ഈ മുകൾ ഭാഗത്ത് സ്റ്റഡി ആക്കി വെക്കുക. അതുപോലെ ഫ്രണ്ടിലത്തെ രണ്ട് വീൽ സ്റ്റഡി ആണോ എന്നുള്ളത് നോക്കുക. അപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് വീൽ സ്റ്റഡി ആണോ നോക്കിയിട്ട് ഈ ഒരു ഭാഗം സ്റ്റഡി ആക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ബോൾട്ട് സെൻറ്ററത്തെ ബോൾട്ട് വരിക. ഞാൻ തിക്കിയിട്ട് കാണിച്ചു തരാം. ഇത് ഒരു കപ്പും കാര്യങ്ങളൊക്കെ ഉള്ള കേട്ടോ. സോറി, നെറ്റ് കേട്ടോ, ബോൾട്ട് എന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഈ നെറ്റ് നമ്മൾ ലൂസാക്കുക. അതിനാൽ നെറ്റ് ഊരിയതിന് ശേഷം ഇത് കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ട് ഭാഗത്ത് ജെർക്ക് ചെയ്യിപ്പിക്കാം. അങ്ങനെ അടിച്ച് ജെർക്ക് ചെയ്യിപ്പിച്ചാൽ ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടില്ല കേട്ടോ ഞാൻ ഇതിന് മുമ്പേ. അപ്പോൾ കണ്ടോ ഫ്രീ ആയിട്ട് പോരും. ആ പോരുന്ന ടൈമിൽ നമ്മൾ ഈ കപ്ലറുകളൊക്കെ ശ്രദ്ധിക്കുക. ഇതെങ്ങനെയൊക്കെ കണക്ഷൻ കൊടുത്തിട്ടുള്ള ഊരട്ടോ. ഇതിൽ 5-6 സ്ക്രൂ വരുന്നുണ്ട്. ഇതാണ് സ്ക്രൂവിൻ്റെ എല്ലെങ്കിൽ ടൈപ്പ് കേട്ടോ, എല്ലെങ്കിൽ ടൈപ്പ് സ്ക്രൂ ആണ് വരുന്നത്. അപ്പോൾ അത് ഊരെടുത്തതിന് ശേഷം ഈ ഒരു കവർ ഊരെടുക്കുക. ഈ കവർ ഊരിന് ശേഷം മുകളിൽ ഇവിടെ ഒരു സ്ക്രൂ വരും, അതുപോലെ ഇതിനകത്തൊരു സ്ക്രൂ വരും കേട്ടോ. അങ്ങനെ 2 സ്ക്രൂ വേറെ വരുന്നുണ്ട്. ഊരിയതിന് ശേഷം ഈ ഒരു ഭാഗം ടാപ്പ് അടിച്ച് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇത് തിരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ഊരിയിട്ട് നമ്മൾ വേറെ മാറ്റി വെക്കുന്ന ടൈമിൽ ഇത് തിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ടാപ്പ് ഒട്ടിക്കുന്നത്. അപ്പോൾ തിരിഞ്ഞ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ റിബൺ വരും. ആ റിബണ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഹോണ് അതുപോലെ എയർബാൻഡിൻ്റെ കണക്ഷനൊക്കെ മിസ്സാവും. അപ്പോൾ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടാപ്പ് ഒട്ടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഫിറ്റ് ചെയ്യുന്ന ടൈം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ടാപ്പ് ഊരിയിടുക. അപ്പോൾ അത് പൊസിഷനിൽ കിടക്കും. അപ്പോൾ ആ ഒരു ഭാഗങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അതൊക്കെ ഇതിൻ്റെ മെയിൻ ഘടകങ്ങളാണ്. അതുപോലെ ഇത് ഊരിയതിന് ശേഷം പിന്നെ അടിയത്തെ പീസും കാര്യങ്ങളൊക്കെ ഊരുക. അപ്പോൾ ഇതാണ് ആ പീസ്. എയർ ബാഗുമൊക്കെ ഷാരിങ് കോളത്തുമത്തെ എയർ ബാഗുമൊക്കെ കണക്ഷൻ വരുന്ന ആ റിബുള്ള പീസ്. അതിൻ്റെ കപ്ലർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ
ഇത് ഊരെടുക്കുക പറഞ്ഞാൽ ഇതിങ്ങനെ പ്രസ് ചെയ്തിരിക്കുക. കാരണം ഇവിടെ തന്നെ ഒരു പ്രസ് ചെയ്ത് കണ്ട് ഇത് പൊക്കി കൊടുത്താൽ അത് പൊങ്ങിപ്പോരട്ടോ. അങ്ങനെ അത് ഊരെടുക്കുക. പിന്നുള്ളത് പറഞ്ഞാൽ ഈ ഒരു ഭാഗം അയച്ചെടുക്കുക. എന്നിട്ട് ഇതിനകത്തുള്ള ഈ പീസാക്കിയിട്ട് ഈ ഭാഗം പീസാക്കിയിട്ട് ഇതിനകത്ത് അത് കയറ്റി വെക്കാം കേട്ടോ. ആ ഒരു കവറ് ആ 4 സ്ക്രൂ ഊരിയതിന് ശേഷം ഇത് അയച്ചെടുക്കും. അയച്ചെടുത്തതിന് ശേഷം ഈ ഒരു പീസ് ഉണ്ടല്ലോ ഇതിൽ നിന്ന് എടുത്ത് മാറ്റുക. വേണ്ടോ അതിൻ്റെ കണക്ഷൻ വരുന്നത്. പിന്നുള്ളത് പറഞ്ഞാൽ ഈ ഒരു പീസൊക്കെ ഇതിന് പൊട്ടിപ്പോയിട്ടുള്ള കേട്ടോ. ഇതുണ്ടോ ഇത് ഇവിടുന്ന് പൊട്ടിപ്പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വയറിങ് കിറ്റ് അതുപോലെ ഈ വയറിൻ്റെ ഈ ഒരു കപ്പർ അത് ഒഴിവാക്കുക കേട്ടോ. 2 പീസ്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമ്മളിപ്പോൾ പുതിയത് കൊടുന്നതിൻ്റെ ഈ 2 വയറുണ്ടോ കപ്ലറുണ്ട്, ചെറിയ കപ്ലർ അതിലേക്ക് കയറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ആദ്യം ഉണ്ടായിരുന്ന പീസിൽ ഒരു ചെറിയൊരു പൊട്ടിത്തിൽ കിടക്കേണ്ടത് കേട്ടോ. ഇതൊക്കെ IMCയിലോ എന്തോ ഇട്ടിട്ട് ഇതൊക്കെ ജാമായി കിട്ടും കേട്ടോ. ഈ ഒരു പീസ് ഇതിനെ അകത്തിയെടുക്കുക ഉണ്ടോ. ഒരു ഹോളായി ഇവിടെ ഉണ്ടോ. ഈ ഹോളിലാണ് നമ്മൾ ഈ ലെഗ് ഇതിൻ്റെ ഈ ഒരു പീസിൻ്റെ ഈ ലെഗ് അതിൽ ഇറക്കി വെക്കണം. ബാക്കി ഒരു ഭാഗം ഇങ്ങോട്ട് ഈ ഒരു കണക്ഷൻ വരുന്ന മാതിരി ഇവിടെ ഫിറ്റ് ചെയ്യുക. അതേപടി ഫിറ്റ് ചെയ്തു. ഈ ഒരു ഭാഗത്ത് ഇതിന് കപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇനി പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലത്തെ ഈ പീസ് വെച്ചുകൊണ്ട് അമർത്തി വെക്കട്ടോ, അടച്ചു വെക്കുക. ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ലിവർ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ ആക്ഷനുള്ളൊരു ചെറിയൊരു പീസ് ഉണ്ട്. ഇതുണ്ടോ ഈ പീസ് ഇത് കറക്കിയാണ്ട് ഇതിനൊപ്പം വെച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഒപ്പം വെപ്പിച്ചെടുക്കുക. അതുകൊണ്ട് അപ്പോൾ ടച്ച് ചെയ്യും. ആ ടച്ച് ചെയ്ത് വെച്ചുകൊണ്ട് വേണം അത് ഫിറ്റ് ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ലെഗ് ആയിരിക്കും ഇറങ്ങിയിരിക്കില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വരും. പിന്നെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഈ ലിവർ 2 വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ജസ്റ്റ് വെച്ചുകൊണ്ട് സ്ക്രൂ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ചുകൊണ്ട് ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റോപ്പർ ഇതുണ്ടോ ഒരു ആക്ച്വലി ഈ പീസിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ വൈറ്റിൻ്റെ ഈ കൂടുതലായിട്ട് പുറത്ത് നിൽക്കുന്ന ഭാഗം ടച്ച് ചെയ്ത് നിൽക്കണം. അതാകുമ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ഇതിൽ പോയിട്ട് അത് ലോക്ക് ആവുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഭാഗം ശ്രദ്ധിക്കുക. പിന്നെ ഫിറ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ അമർത്തിയാണ്ട് ഈ ലോക്ക് ഉണ്ടോ ഇവിടെ പിടിച്ചാണ്ട് ഈ ഹോളിക്ക് ഇത് ഇടുക. കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇത് ആക്ഷൻ ഉണ്ടോ നോക്കുക കണ്ടോ. അങ്ങനെ വർക്ക് ചെയ്യണ്ടോ നോക്കുക. നമ്മൾ ഈ ഒരു ഭാഗം ഫിറ്റ് ചെയ്യുമ്പോൾ ഈ 2 ലെഗ് കണ്ടോ, ഈ 2 ലെഗ് ഇതിനകത്ത് കയറിക്കണം. ഈ വയറ്റിൻ്റെ ഇവിടെ കട്ടിങ്, അതുപോലെ ഓപ്പോസിറ്റ് കട്ടിങ് ഉള്ളത്. അപ്പോൾ ഇത് സ്റ്റഡിയാക്കി വെച്ചുകൊണ്ട് ഈ ലെഗ് ഇത് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗം തിരിക്കാണ്ട് ഈ ഭാഗം മുകളിലേക്കാക്കിയിട്ട് കണ്ടോ കപ്ലറിൻ്റെ ഭാഗം മുകളിലേക്കാക്കിയിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ അതിലിറങ്ങിയിരിക്കും കണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഫിറ്റ് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ ബാക്കത്തെ ഈ കവർ ഫിറ്റ് ചെയ്യുക. ഈ ബാക്കത്തെ കവർ ഫിറ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഈ ഹോളിൽ കവറിൻ്റെ ഈ ഇതുണ്ടല്ലോ ഈ സെലക്ടർ, അതായത് ഈ സ്വിച്ചിൻ്റെ ഈ അസംബ്ലിയുടെ ഉള്ളിലേക്ക് ഈ ഹോളിൽ കൂടെ ഇറക്കി വെച്ചിട്ട് പിന്നെ അതിനുശേഷം ഈ ഒരു ഭാഗം സെറ്റ് ചെയ്യുക. അതുപോലെ ഈ സൈഡിൽ ഇങ്ങനെ ഒരു പീസ് വരുന്നുണ്ട്, അതായത് ഉരുക്കോളുണ്ടോ എന്നാലും നമുക്ക് ഇവിടെ അങ്ങനെ ഉരുടെടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുക. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ സ്റ്റിക്കർ, അതായത് നമ്മൾ ഒട്ടിച്ച് വെച്ച ടാപ്പ് ഒഴിവാക്കിയിട്ട് ഈ കപ്ലർ ഇതിൻ്റെ ഉള്ളിലേക്ക് വരും വിധം ശരിയാക്കി വെക്കുക. അപ്പോൾ ഇത് സ്റ്റഡിയിൽ വെച്ചുകൊണ്ട് പിന്നെ സ്റ്റാരിങ് കോൾ സ്റ്റഡിയിൽ വെച്ചുകൊണ്ട് ഫിറ്റ് ചെയ്യുക. പിന്നെ ഈ വയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിടുക. അങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഫിറ്റ് ചെയ്തു. ഇതിൻ്റെ എയർ ബാഗിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തത് കണ്ടോ. ആ ഗ്രീനിക്ക് യെല്ലോക്ക് പിന്നെ ആ ഭാഗങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇത് കണ്ടോ തിരിക്കണം കേട്ടോ. തിരിക്കുമ്പോഴൊക്കെ വയറും കാര്യങ്ങളൊക്കെ സെറ്റാണോ നോക്കുക. ഒരു മിനിറ്റ് കണ്ടോ. ഏതൊക്കെ വയറും കാര്യങ്ങളൊന്നും കുടുങ്ങാത്ത രീതിയിൽ വെച്ചിട്ട് ഇത് പ്രസ് ചെയ്യുക. സിമ്പിളാട്ടോ. അയക്കുന്ന കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൂ. പ്രസ് ചെയ്യണ്ടോ. ഇനി പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ബാറ്ററി ടെർമിനലും കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ഇത് മൊത്തമായിട്ട് കറക്കും ചെയ്യുക. അതിനോടൊപ്പം ഇവിടെ പ്രസ് ചെയ്തിട്ട് നമ്മൾ ഹോൺ അടിച്ച് വെക്കുക. അപ്പോൾ ഇത് കറക്കുന്നതിനനുബന്ധിച്ച് ഓണും അടിച്ചു കഴിഞ്ഞാൽ 2 സൈഡിലേക്കും തിരിക്കലും അതുപോലെ ഓൺ അടിക്കലും കഴിഞ്ഞാൽ ഓണ് എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് വർക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ഫിറ്റ് ചെയ്ത സൈഡിൽ ഒരു കംപ്ലയിൻ്റ് ഇല്ല എന്നിട്ട് അതിൻ്റെ അർത്ഥം. കാരണം ഓണിൻ്റെ റില പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇത് കറക്റ്റ് ഫിറ്റിംഗ് അല്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി, ഞാൻ റിപ്ലൈ തരുന്നതാണ്. അടുത്ത നല്ല പുതിയൊരു വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.